നമസ്കാരം. കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്നാണല്ലോ. എന്നാൽ ഇവിടെ കൊണ്ടിട്ടും പഠിക്കാത്ത നമ്മുടെ ഭരണാധികാരികൾ ഒരു ജീവൻ തന്നെ നഷ്ടമായാൽ മാത്രമേ ഉറക്കമുണരൂ എന്ന അവസ്ഥയിലാണ്. ഒരു ദുരന്തം സംഭവിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ ഭരണാധികാരികൾക്ക് ഒന്ന് മയക്കം ഉണരാൻ തോന്നുന്നത്. അതും താൽക്കാലികമായി ഉണർന്നെണീറ്റ് ഉറക്കച്ചിടവോടെ ഒരു അന്വേഷണവും പ്രഖ്യാപിച്ച ശേഷം സുഖനിദ്രയിലേക്ക് വീണ്ടും മടങ്ങിപ്പോകും. താനൂരിൽ ബോട്ടപകടമുണ്ടായപ്പോഴും ഭക്ഷ്യ വിഷബാധ ഭരണമുണ്ടായപ്പോഴും ഡോക്ടറെ കുത്തി കൊലപ്പെടുത്തിയപ്പോഴുമെല്ലാം ഇത്തരത്തിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ ഉണർന്നെണീക്കുകയുണ്ടായി. ഇപ്പോഴിതാ വീണ്ടും ഒരു പ്രഹസനവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ്. കിൻഫ്ര പാർക്കിലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മരുന്ന് സംഭരണ കേന്ദ്രത്തിൽ തീ പിടിച്ചപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്ക് ബോധം വീണത്. കിൻഫ്ര പാർക്കിലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ സംഭരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് കോർപ്പറേഷന്റെ എല്ലാ മരുന്ന് സംഭരണ കേന്ദ്രങ്ങളിലും സുരക്ഷാ ഓഡിറ്റ് നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ഓഡിറ്റ് നടത്തുന്നത്. ആശുപത്രികളിൽ ഫയർ സേഫ്റ്റി ഓഡിറ്റും നടത്തും. കിൻഫ്രയിലെ തീപിടുത്തത്തെപ്പറ്റി സമഗ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫോറൻസിക് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തും. കൊല്ലത്തെ തീപിടുത്തത്തിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം വരാനുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. കൊല്ലത്തെ തീപിടുത്തത്തിന് ശേഷം എല്ലാ മരുന്ന് സംഭരണ കേന്ദ്രങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നും പരിശോധന നടത്തണമെന്നും KMSEL നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് പരിശോധന നടന്നു വരുന്നതിനിടയിലാണ് തിരുവനന്തപുരത്ത് തീപിടുത്തം. കൊല്ലത്തേതും തിരുവനന്തപുരത്തെയും കെട്ടിടങ്ങൾ 10 വർഷത്തിലധികമായി KMSEL ഗോഡൌണുകളായി പ്രവർത്തിച്ചു വരുന്നവയാണ്. തീ അണയ്ക്കുന്നതിനിടെ അഗ്നിരക്ഷസേനാംഗം മരിക്കാനിടയായ സംഭവം അങ്ങേയറ്റം വേദനാജനകമാണ്. ജോലിക്കിടയിലാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്നത് ഏറെ വേദനാജനകമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി അറിയിച്ചു. നേരത്തെ തിരുവനന്തപുരത്ത് തീപിടുത്തമുണ്ടായ കിൻഫ്ര പാർക്കിലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് സംഭരണശാലയ്ക്ക് ഫയർഫോഴ്സിന്റെ NOC ഇല്ല എന്ന അഗ്നിശമന സേനാ മേധാവി B. സന്ധ്യ വ്യക്തമാക്കിയിരുന്നു. തീപിടുത്തം തടയാനുള്ള യാതൊരുവിധ സംവിധാനവും ഉണ്ടായിരുന്നില്ല. ബ്ലീച്ചിംഗ് പൗഡറിൽ വെള്ളം കലർന്നാൽ തീപിടുത്തമുണ്ടാകാം. ബ്ലീച്ചിംഗ് പൗഡറും ആൽക്കഹോൾ മിശ്രിതം കലർന്നാലും തീപിടുത്തമുണ്ടാകാം. എന്താണ് കാരണമെന്ന് പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. രണ്ട് സാധ്യതയും ഉണ്ട് എന്ന് മാത്രമേ ഫയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇപ്പോൾ പറയാനാകൂ എന്നാണ് B. സന്ധ്യ പറയുന്നത്. സാനിറ്റൈസർ അടക്കമുള്ളവ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് NOC നൽകിയിട്ടില്ലാത്ത കെട്ടിടമാണ്. ഇവിടെ മരുന്നുകൾ സൂക്ഷിച്ചതിനെ കുറിച്ച് ബന്ധപ്പെട്ടവരോട് ചോദിക്കണം. എൻഫോഴ്സ്മെന്റ് ഫയർഫോഴ്സിന്റെ ചുമതലയല്ല. ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഫയർ ഓഡിറ്റ് നടത്തുകയും വേണ്ട നടപടികൾക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ് എന്നും B. സന്ധ്യ പറഞ്ഞു. ഷട്ടർ ഓപ്പൺ ചെയ്ത് കെട്ടിടത്തിനുള്ളിൽ കടക്കാനുള്ള ശ്രമത്തിലാണ് അഗ്നിരക്ഷാസേനാംഗമായ രഞ്ജിത്തിന് ജീവൻ നഷ്ടമായത്. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ പറയാനാവൂ എന്നും B. സന്ധ്യ വ്യക്തമാക്കി. കെട്ടിടങ്ങൾക്ക് ഫയർ ഓഡിറ്റ് നൽകാറുണ്ട് എന്നും നടപടിയെടുക്കേണ്ടത് മറ്റു വിഭാഗങ്ങളാണെന്നും B. സന്ധ്യ പറഞ്ഞു. അതേസമയം തീപിടുത്തത്തിന്റെ അട്ടിമറി സംശയിക്കുന്നില്ല എന്ന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ MD ജീവൻ ബാബു അഭിപ്രായപ്പെട്ടു. കൊല്ലത്തെ തീപിടുത്തത്തിന് ശേഷം ബ്ലീച്ചിംഗ് പൗഡർ മാറ്റിവെക്കാൻ നിർദ്ദേശം നൽകിയതാണ്. വിശദമായ പരിശോധനകളും ഫോറൻസിക് പരിശോധനകളും നടത്തി തീപിടുത്തത്തിന്റെ കാരണം കണ്ടുപിടിക്കുമെന്ന് ജീവൻ ബാബു പറഞ്ഞു. തുമ്പ കിൻഫ്ര പാർക്കിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മരുന്ന് സംഭരണ കേന്ദ്രത്തിലാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ ചുമരിടിഞ്ഞാണ് ചാക്ക യൂണിറ്റിലെ ഉദ്യോഗസ്ഥൻ ആറ്റിങ്ങൽ സ്വദേശി രഞ്ജിത്തിന് ജീവൻ നഷ്ടമായത്. ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ മതിയായ സുരക്ഷയുണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഹോളോ ബ്രിക്സ് കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിൽ ബീമുകൾ ഇല്ലായിരുന്നുവെന്നും അതിനാലാവാം ചുമരിടിഞ്ഞത് എന്നും വിദഗ്ധർ പറയുന്നു.